ഹലോ എല്ലാവർക്കും നമസ്കാരം. നിസാമുദ്ദീൻ പരസമോട് ഫ്രം മേക്കിൻ വില്ലേജ്. നമ്മുടെ ഓൺലൈൻ ട്രെയിനിങ്ങിന്റെ മൂന്ന് പാർട്ടുകളായിട്ട് വീഡിയോയിൽ മൂന്നാമത്തെ പാർട്ടാണ് ഇന്നത്തത്. ഇപ്പോൾ നമ്മുടെ ഈ ഒരു പാർട്ടിൽ 20 പ്രോഡക്റ്റുകൾ മേക്ക് ചെയ്യുന്ന ക്ലാസ്സാണ് നമ്മൾ കവർ ചെയ്യുന്നത്. അതായത് 20 പ്രോഡക്റ്റുകൾ നമുക്ക് ഒരു വീട്ടിലിരുന്നു കൊണ്ട് അല്ലെങ്കിൽ നിലവിൽ ബിസിനസ് ചെയ്യുന്നവരാവട്ടെ, ഷോപ്പ് നടത്തുന്നവരാവട്ടെ, ഓൺലൈൻ ബിസിനസ് ചെയ്യുന്ന ആരും ആകട്ടെ, നിങ്ങൾക്ക് 20 പ്രോഡക്റ്റുകൾ മേക്ക് ചെയ്യാനുള്ള ട്രെയിനിങ് ആണ് നമ്മൾ ഈ ഒരു പാർട്ടിൽ തരുന്നത്. അപ്പൊ 20 പ്രോഡക്റ്റ് ഏതൊക്കെ കോഴ്സുകളാണ് നമ്മൾ ഇതിൽ പഠിപ്പിക്കുന്നത് എന്നാണ് ഒന്ന് വിശദീകരിക്കുന്നത്. അപ്പൊ ഇതിനകത്ത് നമ്മൾ പ്രധാനമായും നമുക്ക് ഹെയർ ബണ്ണുകളാണ്. അപ്പം നമ്മുടെ ഈ മേക്കിൻ വില്ലേജിന്റെ യൂട്യൂബ് ചാനലിൽ ഒത്തിരി വീഡിയോസ് ഇതിനെ കുറിച്ച് ഇട്ടിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഇതിനെ ഹെയർ ബാൻഡുകൾ എങ്ങനെ നമുക്ക് വാല്യൂ ആഡഡ് പ്രോഡക്റ്റുകളാക്കി മാറ്റാം, അതുപോലെ ഹെയർ ബാൻഡുകളുടെ എത്ര വെറൈറ്റി, അതുപോലെ തന്നെ അതിന്റെ റോ മെറ്റീരിയൽ. അപ്പൊ നമുക്കറിയാം ഇതിൽ തന്നെ ഹെയർ ബണ്ണുകളുണ്ട്, സ്ക്രഞ്ചീസ് ഉണ്ട്, അതുപോലെ ഒത്തിരി ലേസുകളുണ്ട്. അത് ബിറ്റ്, അതായത് നമുക്ക് സ്ക്രഞ്ചീസ് ബണ്ണ് ഉണ്ടാക്കാനുള്ള സാറ്റിൻ, അതുപോലെ വെൽവെറ്റ് ബിറ്റുകളൊക്കെ ഉണ്ട്. അപ്പൊ ഇതൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് എങ്ങനെ ബണ്ണുകൾ ഉണ്ടാക്കാം എന്നതാണ് ഈ ഒരു കോഴ്സിൽ പഠിപ്പിക്കുന്നത്. പിന്നെ ബണ്ണ് നിർമ്മിക്കുമ്പോൾ അതിനെ കുറച്ചുകൂടെ വാല്യൂ ആഡഡ് പ്രോഡക്റ്റുകളാക്കി എങ്ങനെ ചെയ്യാം, ഇതിനെങ്ങനെ നല്ല രീതിയിൽ ഒരു പാക്ക് ചെയ്തുകൊണ്ട് നമുക്ക് എങ്ങനെ ഒരു ബിസിനസ് റൺ ചെയ്യാം. അപ്പൊ ഈ ഒരു ബണ്ണ് നമുക്ക് വെറും ഒരു പ്രോഡക്റ്റ് മാത്രമായിട്ടല്ല, ഒരു കോംബോ പാക്ക് ആയിട്ട്, അതായത് പല പ്രോഡക്റ്റിന്റെ കൂടെയും ആഡ് ചെയ്തുകൊണ്ട് നമുക്കിതിനെ ഒരു നല്ല രീതിയിൽ ഒരു പ്രോഫിറ്റ് കിട്ടുന്ന ലെവലിൽ നമുക്കിത് സെയിൽ ചെയ്യാം. അപ്പൊ ഇങ്ങനെയൊക്കെ വ്യത്യസ്ത രീതിയിൽ നമ്മളിതിനെ മാർക്കറ്റ് ചെയ്യാനാണ് പഠിപ്പിക്കുന്നത്. നമ്മളിതിൽ 20 പ്രോഡക്റ്റ് പഠിപ്പിക്കുന്നുണ്ട്. ഇതിലെല്ലാം തന്നെ പ്രോഡക്റ്റിന്റെ ആമുഖമായിട്ട് പറയുകയാണെങ്കിൽ എല്ലാത്തിന്റെ റോ മെറ്റീരിയൽ എന്തൊക്കെയാണ്, റോ മെറ്റീരിയൽ വെച്ചിട്ട് നമുക്ക് എങ്ങനെ പ്രോഡക്റ്റ് മേക്ക് ചെയ്യാം, ഇതിനെങ്ങനെ പാക്ക് ചെയ്യുന്നത്, ഇതിനെ നമുക്ക് ഓൺലൈനിൽ നമുക്ക് എങ്ങനെ സെല്ല് ചെയ്യാം, ഓഫ്ലൈൻ ആയിട്ട് ഡയറക്റ്റ് ഷോപ്പുകൾക്ക് ഹോൾസെയിൽ പ്രൈസിൽ എങ്ങനെ നമുക്ക് സെല്ല് ചെയ്യാം, റീറ്റെയിൽ ആയിട്ട് എങ്ങനെ നമുക്ക് ഇതിനെ സെല്ല് ചെയ്യാൻ പറ്റും, ഇത്തരം കാര്യങ്ങൾ നമ്മൾ ഈ ഒരു കോഴ്സിനകത്ത് കവർ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ പ്രോഡക്റ്റ് സെയിൽസ് മാർക്കറ്റിംഗ്, അതുപോലെ തന്നെ ഇതിന്റെ കൊറിയർ ഷിപ്മെന്റ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, ടോട്ടൽ ഈ പ്രോഡക്റ്റിന്റെ നമുക്ക് എക്സ്പെൻസ് എത്ര വരുന്നു, പ്രോഫിറ്റ് എത്ര വരുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു 8-10 ചാപ്റ്റർ നമ്മൾ ഈ ഒരു കോഴ്സിന്, ഏത് പ്രോഡക്റ്റ് എടുത്താലും, ഇപ്പൊ നമ്മൾ ഹെയർ ആക്സസറീസ് ആണ് എടുക്കുന്നതെങ്കിൽ അതിലും ഇതുപോലെ 10-12 വരുന്ന ടോപ്പിക്കുകൾ നമുക്ക് ഇതിനകത്ത് കവർ ചെയ്യേണ്ടി വരും. ഓക്കെ, അങ്ങനെ ടോട്ടലായിട്ടുള്ള ഒരു വീഡിയോസ് നമുക്ക് 20 പ്രോഡക്റ്റിന്റെയും വീഡിയോസ് നമ്മുടെ മേക്കിൻ വില്ലേജിന്റെ ആപ്പിനകത്താണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ഒരു കോഴ്സ് സെറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് 1 ഇയർ വാലിഡിറ്റിയിൽ ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് എപ്പോഴും വേണമെങ്കിലും ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ട് ഇത് മനസ്സിലാക്കാനും പഠിക്കാനും ഒക്കെ ഉള്ള ആക്സസ് ഇതിലൂടെ ലഭിക്കുന്നതായിരിക്കും. അപ്പൊ നമ്മൾ ആദ്യത്തെ പ്രോഡക്റ്റ് എന്ന ഹെയർ ബാൻഡുകളാണ്. പിന്നെ ഹെയർ ആക്സസറീസ്, ഇപ്പം ഒത്തിരി ഹെയർ ബോ, ഹെയർ ബൂച്ചുകൾ, അതുപോലെ തന്നെ ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒത്തിരി പ്രോഡക്റ്റുകൾ നമുക്ക് ഇതിനകത്ത് തന്നെ നിർമ്മിക്കുന്നതും നമ്മൾ ഈ ഒരു കോഴ്സിനകത്ത് കവർ ചെയ്യുന്നത്. ഓക്കെ, പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് ആർട്ടിഫിഷ്യൽ ബോൺസായികളാണ്. അപ്പൊ ഈ ബോൺസായി നമുക്ക് നിർമ്മിക്കാൻ ഉള്ള അതിന്റെ റോ മെറ്റീരിയൽ, അതിന്റെ സ്റ്റിക്ക്, അതുപോലെ പോട്ടുകൾ, ഇതിനകത്ത് നമ്മൾ ഡെക്കറേറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന പൗഡർ, മറ്റുള്ള എല്ലാ റോ മെറ്റീരിയലൊക്കെ കുറിച്ചാണ് നമ്മൾ ഈ ഒരു കോഴ്സിനകത്ത് കവർ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ആർട്ടിഫിഷ്യൽ ഫ്ലവർ നമുക്ക് മേക്ക് ചെയ്യാൻ അതുപോലെ പഠിപ്പിക്കുന്നുണ്ട്. ആർട്ടിഫിഷ്യൽ ഫ്ലവർ എന്ന് പറയുമ്പോൾ കുറെ വെറൈറ്റി ആയിട്ടുള്ള ഫ്ലവേഴ്സ്, അതിന്റെ ബഞ്ച്, ലീഫ്, ഇങ്ങനെയുള്ള എല്ലാ ഐറ്റവും കൂടെ ടോട്ടൽ നമുക്ക് അതിനൊരു പ്രോഡക്റ്റ്, അതായത് ഒരു റോ മെറ്റീരിയലിൽ നിന്ന് നമുക്കത് പ്രോഡക്റ്റ് ആക്കി മാറ്റുന്നതും അതിനെ നമ്മൾ എങ്ങനെയാണ് നമ്മൾ സെയിൽസ് കണ്ടെത്തേണ്ടത്, ടാർഗറ്റ് ഓഡിയൻസ് ആരാണ്, അപ്പൊ നമ്മൾ മാർക്കറ്റിംഗിന്റെ ക്ലാസ്സിൽ അത് കവർ ചെയ്യുന്നുണ്ട്. എന്നാലും നമ്മൾ മാർക്കറ്റിംഗ്, സെയിൽസും ഇതിന്റെ പ്രോഫിറ്റ് ആർക്കാണ്, ഏത് കാറ്റഗറിയിലുള്ള ആളുകൾക്കാണ് സെയിൽ ചെയ്യേണ്ടത്, ഇങ്ങനെയുള്ള കൂടുതലും നമുക്ക് സ്റ്റേജ് ഡെക്കറേഷൻ, ഹൗസ് വാർമിംഗ് അങ്ങനെയൊക്കെയുള്ള ഇതിനാണ് കൂടുതലും ഫ്ലവേഴ്സ് പോകുന്നത്. അപ്പൊ അത്തരം കസ്റ്റമറെ നമുക്ക് എങ്ങനെ ടാർഗറ്റ് ചെയ്യാൻ പറ്റും, അവരെ എങ്ങനെ നമ്മൾ കണ്ടെത്തി സെയില് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് തന്നെ റീസെയിൽ ചെയ്യാൻ പറ്റും, അതുപോലെ നമുക്ക് ഷോപ്പുകൾക്ക് സപ്ലൈ ചെയ്യണമെങ്കിൽ ഹോൾസെയിൽ പ്രൈസിൽ മാത്രമേ നമുക്ക് ഏത് പ്രോഡക്റ്റും കൊടുക്കാൻ പറ്റും. അപ്പൊ നമ്മൾ ഡയറക്റ്റ് ഒരു കസ്റ്റമേഴ്സിലേക്ക് നമ്മുടെ ബിസിനസ് എത്തിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് എന്ത് ചെയ്യാം, പ്രോഫിറ്റ് കൂടുതലായിട്ട് നമുക്ക് കിട്ടും. അപ്പൊ ആർട്ടിഫിഷ്യൽ ഫ്ലവർ ജസ്റ്റ് നമ്മൾ കുറെ ഫ്ലവേഴ്സ് സെറ്റ് ചെയ്തതാണ്, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇങ്ങനെ നമുക്ക് ഇതിനകത്ത് സെറ്റ് ചെയ്തിട്ടുള്ള
ആർട്ടിഫിഷ്യൽ ഫ്ലവറാണ് പല അടിപൊളി. ഇതൊക്കെ ഒരു സ്റ്റേജ് ഡെക്കറേഷനൊക്കെ നമുക്ക് ഈ രീതിയിലൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റേജ് ഡെക്കറേഷൻ ഉണ്ട്. ഇതിന്റെ ഒത്തിരി ഫ്രെയിമുകളൊക്കെ ഉണ്ട്. ഇപ്പൊ ബോൺസായി ആണ് ആൻഡുകളാണെങ്കിലും ഇതിന്റെ വാൾ ഫ്രെയിം ഉണ്ട്. നമ്മളൊരു വീഡിയോ ഇട്ടായിരുന്നു, അതായത് വാൾ ഫ്രെയിമുകൾ യൂസ് ചെയ്തിട്ട് നമുക്ക് ബോൺസായി ലീഫ് കൊണ്ട് ഒത്തിരി നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ സ്റ്റേജ് ഡെക്കറേഷനൊക്കെ ഉപയോഗിക്കുന്നവർക്ക് വേണ്ട രീതിയിൽ നമുക്കിത് സെറ്റ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ ഒത്തിരി പ്രോഡക്റ്റുകളുണ്ട് വൈഡായിട്ട്. ഇപ്പൊ നമ്മൾ ആർട്ടിഫിഷ്യൽ ഫ്ലവർ എടുക്കുകയാണെങ്കിൽ ആർട്ടിഫിഷ്യൽ ഡ്രൈ ഫ്ലവേഴ്സ്, അതുപോലെ ഗാർലൻഡ്, ബൊക്കെ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒത്തിരി പ്രോഡക്റ്റുകൾ ബ്രൈഡൽ ബൊക്കേസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത്തരം പ്രോഡക്റ്റുകൾ എങ്ങനെ നമുക്ക് മേക്ക് ചെയ്യാം, ഇതിന്റെ കോഴ്സ് നമ്മൾ ഈ ഒരു വിഷ്വൽ സൈഡിൽ കാണിക്കാം. ടെഡി ബിയർ നമുക്ക് ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. ഇതിന്റെ ഒരു സാമ്പിൾ ഞാൻ സ്കിന്നുകളാണ്, സ്കിന്നുകൾ വെച്ചിട്ട് ഇത്തരം ഒത്തിരി വെറൈറ്റി, ഒരുപാട് നമുക്ക് വെറൈറ്റി പല കളേഴ്സിൽ നമുക്ക് ഇതിന്റെ സ്കിന്നുകൾ അവൈലബിൾ ആണ്. ഇതിന്റെ ഫൈബർ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഇതൊരു ബിസിനസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇത് ഒത്തിരി നമുക്ക് ഓൺലൈൻ ആയിട്ടും അതുപോലെ ഓഫ്ലൈൻ ആയിട്ടൊക്കെ ഈ ഒരു ബിസിനസ് നമുക്ക് ചെയ്യാവുന്നതാണ്. അത്യാവശ്യം നമുക്ക് പ്രോഫിറ്റ് കിട്ടുന്ന ഒരു കാറ്റഗറിയാണ് ഈ സോഫ്റ്റ് ടോയ്സ്. ഇതിൽ തന്നെ ഒത്തിരി വെറൈറ്റി ആയിട്ടുള്ള, ഇതൊരു മീഡിയം ക്വാളിറ്റി ആണ്, ഇതിനേക്കാൾ ക്വാളിറ്റി കുറഞ്ഞതുകൊണ്ട് കൂടിയ കുട്ടികൾക്ക്, കുറഞ്ഞ ഒരു പ്രായത്തിലുള്ള കുട്ടികൾക്ക് ഉപയോഗിക്കാൻ, അതായത് 1 വയസ്സ് മുതൽ 3 വയസ്സ് വരെയൊക്കെയുള്ള കുട്ടികൾക്ക് നല്ല ക്വാളിറ്റിയുള്ള ടെഡിബീസും അവൈലബിൾ ആണ്. അപ്പൊ ഇത്തരം മെറ്റീരിയൽ ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഇങ്ങനെ ഒരു ബിസിനസ് കണ്ടെത്താം. അതുപോലെ തന്നെ നമുക്ക് അടുത്ത് സീഷെല്ല്, കടൽ ശംഖുകൾ കൊണ്ടുള്ള നമുക്ക് നിർമ്മിക്കാം ഒത്തിരി വെറൈറ്റി ഗിഫ്റ്റുകൾ കടൽ ശംഖുകൾ ഉപയോഗിച്ചുകൊണ്ട്. അതിന്റെ മെറ്റീരിയൽ നമുക്ക് കിലോ റേറ്റിന് കിട്ടും, ചില പ്രോഡക്റ്റ് പാർട്സുകൾ നമുക്ക് പീസ് റേറ്റിന് കിട്ടും. അപ്പൊ പീസ് റേറ്റിന് കിട്ടുന്നതും മറ്റുള്ള ഇതെല്ലാം വാങ്ങി നമുക്ക് അസംബിൾ ചെയ്ത് വളരെ വെറൈറ്റി ആയിട്ടുള്ള കടൽ ശംഖുകൾ നമുക്ക് നിർമ്മിക്കാൻ കഴിയും. അതുപോലെ തന്നെ നമുക്ക് അടുത്ത് ചെയ്യാൻ പറ്റിയ പേഴ്സണലൈസ്ഡ് ഗിഫ്റ്റുകൾ, അതായത് മഗ് പ്രിന്റിംഗ്, പില്ലോ പ്രിന്റിംഗ്, അതുപോലെ ടീഷർട്ട്, ഇങ്ങനെയുള്ള ഒത്തിരി പ്രോഡക്റ്റുകൾ, കീ ചെയിൻ നമുക്ക് പ്രിന്റ് ചെയ്തെടുക്കാൻ പറ്റും, ഇങ്ങനെയുള്ള പ്രോഡക്റ്റുകൾ, ഫോട്ടോ ഫ്രെയിമുകൾ, നമ്മുടെ വ്യത്യസ്തമായിട്ടുള്ള ഫ്രെയിമിനകത്ത് നമുക്ക് നമ്മുടെ വേണ്ടപ്പെട്ടവരുടെ ഇപ്പൊ വെഡിങ് ആനിവേഴ്സറി ആവാം, ബർത്ത്ഡേ ആവാം, പല ഇതിനുള്ള ഫോട്ടോസ് നമുക്ക് വെറൈറ്റി ആയിട്ട് ഫ്രെയിമിനകത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഇൻസെർട്ട് ചെയ്തിട്ട് അത് നമുക്ക് ഓൺലൈൻ ആയിട്ട് നല്ല രീതിയിൽ സെയിൽ ചെയ്യാൻ പറ്റിയ ഒരു കാറ്റഗറിയാണ് പേഴ്സണലൈസ്ഡ് ഗിഫ്റ്റുകൾ. പിന്നെ ഡ്രൈ ഫ്ലവേഴ്സ്, നമുക്ക് നേരത്തെ ആർട്ടിഫിഷ്യൽ ഫ്ലവർ കാണിച്ചതുപോലെ ഡ്രൈ ഫ്ലവർ ഏറ്റവും വലിയൊരു കാറ്റഗറിയാണ്. അപ്പൊ ഈ ഡ്രൈ ഫ്ലവറിനെ നമുക്ക് ബൊക്കെ, അതുപോലെ തന്നെ ബഞ്ച് ഫ്ലവർ അല്ലെങ്കിൽ സ്റ്റിക്ക് ആയിട്ട് വലിയ പോട്ടിലൊക്കെ സെറ്റ് ചെയ്തുകൊണ്ട് ഒരുപാട് വെറൈറ്റി നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പൊ ഡ്രൈ ഫ്ലവേഴ്സ് നല്ല രീതിയിൽ മൂവ് ആവുന്ന, നല്ലൊരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്രോഡക്റ്റ് ആണ് ഡ്രൈ ഫ്ലവേഴ്സ്. അപ്പോ അത് നമുക്ക് നല്ല രീതിയിൽ വിപണി കണ്ടെത്താൻ പറ്റും. അതിന്റെ കൂടെ തന്നെ ക്രാഫ്റ്റുകൾ, നമുക്ക് ഒത്തിരി ക്രാഫ്റ്റുകളൊക്കെ അറിയാമെങ്കിൽ നല്ല വെറൈറ്റിയിൽ നമ്മൾ ഇത്തരം ഡെക്കറേഷൻ ഐറ്റംസ് ഒക്കെ ചെയ്താൽ നല്ലൊരു വിപണി നമുക്ക് ഇതിലൂടെ കണ്ടെത്താൻ കഴിയും. അതുപോലെ തന്നെ നമുക്ക് അടുത്തൊരു പ്രോഡക്റ്റ് നെറ്റിപ്പട്ടമാണ്. നെറ്റിപ്പട്ടത്തിന്റെ ചെറിയ നെറ്റിപ്പട്ടം മുതൽ, അതായത് നമ്മൾ ഈ ഓട്ടോ അല്ലെങ്കിൽ കാറിലൊക്കെ ഇടാൻ പറ്റിയ ചെറിയ ടൈപ്പ് നെറ്റിപ്പട്ടം മുതൽ നമുക്ക് ഒരു ഓഫീസിൽ ഇടാൻ പറ്റിയത്, അല്ലെങ്കിൽ ഒരു ഡെക്കറേഷനൊക്കെ യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഹൗസ് വാർമിങ്ങിന് യൂസ് ചെയ്യുന്നത്, അപ്പൊ ഇങ്ങനെ ഗിഫ്റ്റ് ആയിട്ടൊക്കെ കൊടുക്കാൻ പറ്റിയ ചെറുത് മുതൽ വലുത് വരെയുള്ള പല സൈസിലുള്ള നെറ്റിപ്പട്ടം നമുക്ക് നിർമ്മിക്കാൻ കഴിയും. ഓക്കെ, ഈ നെറ്റിപ്പട്ടം നമുക്ക് നിർമ്മിച്ച അതിനെ നമുക്ക് നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യാം. അപ്പൊ അത് എങ്ങനെയൊക്കെയാണ് നെറ്റിപ്പട്ടത്തിന്റെ ഒരു ഹിസ്റ്ററി, അതെങ്ങനെ അതിന്റെ റോ മെറ്റീരിയൽ, അതെങ്ങനെ മേക്ക് ചെയ്യേണ്ടത്, അതെങ്ങനെ മാർക്കറ്റ് ചെയ്യേണ്ടത്, അതിന്റെ പ്രോഫിറ്റ്, കാര്യങ്ങളൊക്കെ കവർ ചെയ്യുന്നതായിരിക്കും നമ്മുടെ ഈ ഒരു കോഴ്സ് നെറ്റിപ്പട്ടത്തിനെ കുറിച്ചുള്ള. ഓക്കെ, അതുപോലെ തന്നെ ബേബി ഗിഫ്റ്റ് മേക്കിംഗ്. ബേബി ഗിഫ്റ്റ് മേക്കിംഗ് എന്ന് പറയുമ്പോൾ കുട്ടികൾക്ക്, അതായത് ന്യൂബോൺ ബേബി മുതൽ ഒരു 6 മാസത്തിനകത്ത് വരുന്ന കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ, അവർക്ക് വേണ്ട ഡ്രസ്സ്, അതുപോലെ തന്നെ സോപ്പ്, മറ്റുള്ള ഒരുപാട് ലോഷൻ ഒക്കെ അടങ്ങുന്ന ഒരു കിറ്റാണ് നമ്മളിത് സെറ്റ് ചെയ്തിട്ട്. ഇത് പല രീതിയിൽ ബോക്സിൽ സെറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ചെറിയ കാർട്ടൂൺ പോലത്തുള്ള ഇതില്, അല്ലെങ്കിൽ പല രീതിയിൽ വെറൈറ്റി നമുക്ക് സെറ്റ് ചെയ്തിട്ട് ഇതൊരു ബിസിനസ് ആയിട്ട് നമുക്ക് ചെയ്യാം. ഇത് പല റേറ്റിലുള്ള, ചെറിയ റേറ്റ് മുതൽ ഒരു 300, 500 മുതൽ 1000, 2000 വരെ അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ ബേബി ഗിഫ്റ്റിന്റെ നമുക്ക് ഇത്തരം കുറെ കൂടെ പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള ഗിഫ്റ്റുകൾ നിർമ്മിച്ച് ബേബി ഗിഫ്റ്റ് ആയിട്ട് നമുക്ക് ഓൺലൈനിൽ നല്ല രീതിയിൽ സെയിൽ ചെയ്യാൻ പറ്റിയ ഒരു കാറ്റഗറിയാണ് ബേബി ഗിഫ്റ്റുകൾ. ഓക്കെ, അതുപോലെ ഗാർലൻഡുകള്,
അതുപോലെ തന്നെ ഡെക്കറേഷൻ, അതായത് ഒരു മണിയറ ഡെക്കറേഷന് വേണ്ടിയിട്ടുള്ള പ്രോഡക്റ്റുകൾ നമുക്ക് അതൊരു ഗിഫ്റ്റ് ആയിട്ട്, ഗിഫ്റ്റ് പാക്ക് ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സെറ്റ് ചെയ്തിട്ട് ആവശ്യാനുസരണം ആളുകൾക്ക് അയച്ചു കൊടുക്കുന്ന രീതിയിൽ ചെയ്യാം. അപ്പം അതുപോലെ തന്നെ നമുക്ക് ബർത്ത്ഡേ ഗിഫ്റ്റുകൾ, ബർത്ത്ഡേക്ക് ആവശ്യമായിട്ടുള്ള ഗിഫ്റ്റുകൾ, അത് നമുക്ക് ഇത്തരത്തിൽ ഒത്തിരി പ്രോഡക്റ്റുകളുണ്ട്. ബർത്ത്ഡേക്ക് ഉപയോഗിക്കുന്ന ക്യാൻഡിൽസ് ഉണ്ട്, ന്യൂമറിക് ക്യാൻഡില്, അതുപോലെ തന്നെ ബർത്ത്ഡേക്ക് റൊട്ടേറ്റ് ക്യാൻഡില്, റോസ് ക്യാൻഡില്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള നൈഫ്, ബർത്ത്ഡേ നൈഫുകള്, ബർത്ത്ഡേ ക്യാപ്പുകൾ, ഒരുപാട് ഫോയിൽ ബലൂൺസുകളുണ്ട്. പ്രിന്റഡ് ബലൂൺ വേണമെങ്കിൽ നമുക്ക് ഇത്തരത്തിൽ ബർത്ത്ഡേ പ്രിന്റ് ചെയ്തിട്ടുള്ള, ഇങ്ങനെ ടോട്ടൽ എന്താണ് ഒരു ആള് ബർത്ത്ഡേക്ക് യൂസ് ചെയ്യുന്നത് ഈ രീതിയിൽ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ, അപ്പൊ ഇതെങ്ങനെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും, എന്തൊക്കെയാണ് ഇതിൽ യൂസ് ചെയ്യുന്നത്, പാർട്ടി പോപ്പർ ഉണ്ട്, സ്നോ സ്പ്രേ ഉണ്ട്, സ്മോക്ക്, അങ്ങനെ തുടങ്ങി ഒത്തിരി ഐറ്റംസ് ഇതുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മൾ കുറഞ്ഞ റേറ്റിന്റെ റോ മെറ്റീരിയൽ കിട്ടും. ഇതിനെല്ലാം സെറ്റ് ചെയ്തിട്ട് നമുക്ക് ഒരു ഗിഫ്റ്റ് റെഡി ആക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ല രീതിയിൽ നമുക്ക് ഈ ഒരു ബിസിനസ്, അതായത് ബർത്ത്ഡേ അതുപോലെ തന്നെ വെഡിങ് ഗിഫ്റ്റ് ഒക്കെ നല്ല രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു കാറ്റഗറിയാണ്. ഓക്കെ, അതുപോലെ അടുത്തൊരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഫോട്ടോ ഫ്രെയിമിംഗ് ആണ്. ഫോട്ടോ ഫ്രെയിം നമുക്ക് പേഴ്സണലൈസ്ഡ് ഗിഫ്റ്റിന്റെ കൂടെ ചെയ്യാൻ പറ്റിയ ഒരു സംഭവമാണ് ഫോട്ടോ ഫ്രെയിം. ഫോട്ടോ ഫ്രെയിമുകൾ പല സൈസിലുള്ള ഫോട്ടോ ഫ്രെയിമുകൾ നമുക്ക് കളക്ട് ചെയ്തിട്ട് അതിനകത്ത് അതിന്റെ സൈസ് ഏത് സൈസാണോ ആ സൈസിൽ കറക്റ്റ് നമുക്ക് ഒരുപാട് വെറൈറ്റി പിക്ചേഴ്സ് ഉണ്ട്. ഇപ്പൊ മാറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ഗ്ലോസി ഉണ്ട്, ഇനി സാധാരണ നമുക്ക് വരുന്ന പല ലാമിനേറ്റഡ് ആയിട്ടുള്ള പല രീതിയിലുള്ള പിക്ചേഴ്സ് നമ്മൾ വെച്ചുകൊണ്ട് നമുക്ക് ഫ്രെയിമിൻ്റെ പല ക്വാളിറ്റിയിൽ, ഇപ്പൊ അര ഇഞ്ച്, ഒരു ഇഞ്ച്, ഒന്നര, രണ്ട് ഇഞ്ച്, അതിന്റെ സൈസ് വലിപ്പമൊക്കെ അനുസരിച്ച് വെറൈറ്റി ആയിട്ട് ഫ്രെയിമുകൾ നമ്മൾ കട്ട് ചെയ്ത് അല്ലെങ്കിൽ റെഡിമെയ്ഡ് ആയിട്ട് വാങ്ങാൻ കിട്ടും, അല്ലെങ്കിൽ നമ്മൾ ഒരു മെഷീൻ എടുത്തിട്ട് ചെയ്യുന്ന. അപ്പൊ ഈ കോഴ്സിനകത്ത് നമുക്കൊരു ഫ്രെയിം, അതായത് ഫോട്ടോ ഫ്രെയിം ബിസിനസ് നമുക്ക് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം, അതിലൂടെ എങ്ങനെ പ്രോഫിറ്റ് നമുക്ക് കിട്ടും, എത്രത്തോളം നമുക്ക് ഇത് ഓൺലൈനിലും ഓഫ്ലൈൻ ആയിട്ടൊക്കെ ചെയ്യാം. അപ്പൊ ഈ ഒരു കോഴ്സിനകത്ത് ഫോട്ടോ ഫ്രെയിമിങ്ങിൻ്റെ നമ്മളിത് കവർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഹോം മെയ്ഡ് സോപ്പുകൾ, ഒത്തിരി വെറൈറ്റി സോപ്പ് ഐറ്റംസ് നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ പല മെറ്റീരിയൽ യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് ഹോം മെയ്ഡ് സോപ്പുകൾ യൂസ് ചെയ്യാം. ഈ സോപ്പ് തന്നെ നമുക്ക് കുട്ടികൾക്കുള്ളത് അതുപോലെ മുതിർന്നവരൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഓരോ സ്കിന്നിനനുസരിച്ചുള്ള പല ടൈപ്പ് സോപ്പുകൾ നമുക്ക് മേക്ക് ചെയ്യാൻ പറ്റും. അപ്പം അതിന്റെ കോഴ്സ് നമ്മൾ ഈ ഒരു ക്ലാസ്സിനകത്ത് കവർ ചെയ്യുന്നുണ്ട്. അപ്പൊ സോപ്പ് മേക്കിംഗ് വളരെ വ്യത്യസ്തമായിട്ടുള്ള നമുക്ക് സോപ്പ് മേക്കിങ്ങിന്റെ കോഴ്സുകൾ ഇതിനകത്ത് നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പെർഫ്യൂം, പെർഫ്യൂം നമുക്ക് അതിന്റെ റോ മെറ്റീരിയൽ എടുത്തുകൊണ്ട് ബൾക്കായിട്ട് തന്നെ പെർഫ്യൂം എടുത്തുകൊണ്ട് ചെറിയ ചെറിയ ബോട്ടിലുകളിൽ നിറച്ചുകൊണ്ട് പെർഫ്യൂം നല്ല രീതിയിൽ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റിയ ഒരു കാറ്റഗറിയാണ്. പെർഫ്യൂമില് നമുക്ക് ഒത്തിരി വെറൈറ്റി പെർഫ്യൂമുകളുണ്ട്. അപ്പൊ അതൊക്കെ പല ക്വാളിറ്റി ഉള്ളത്, ലോക്കൽ അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി ഉള്ള ടൈപ്പ്. അപ്പൊ ഇതൊക്കെ നമുക്ക് പല റേറ്റിലായിരിക്കും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത്, മെറ്റീരിയൽ ലഭ്യമാവുന്നത്. അപ്പൊ ഇതെല്ലാം വെച്ചുകൊണ്ട് നമുക്ക് എങ്ങനെ നല്ല രീതിയിൽ ബ്രാൻഡ് ചെയ്തൊരു പാക്ക് ചെയ്തൊരു ലെവലിലേക്ക് നമുക്ക് എങ്ങനെ കൊണ്ടുവരാം, അപ്പൊ ഇതൊക്കെ നമുക്ക് തീർച്ചയായിട്ടും ഈ ഒരു കോഴ്സിൽ കവർ ചെയ്യുന്നതാണ്. പെർഫ്യൂം എങ്ങനെ നമുക്കൊരു ബിസിനസ് ആക്കി മാറ്റി, എങ്ങനെ ഇത് വിപണിയിൽ ഇറക്കി നല്ലൊരു ബിസിനസ് കണ്ടെത്താം എന്നത് ഈ ഒരു ക്ലാസ്സിനകത്ത് നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഒത്തിരി പ്രോഡക്റ്റുകൾ, ഗിഫ്റ്റ് പാക്ക്, നമുക്കറിയാം ഒരുപാട് ഞാനിപ്പോ പറഞ്ഞതുപോലെ പല പല പ്രോഡക്റ്റുകളുണ്ട്, ഇതിന് ഒരു ഗിഫ്റ്റ് പാക്ക് ചെയ്ത് കൊടുക്കാൻ തന്നെ. അപ്പം ഈ ഗിഫ്റ്റ് ബോക്സ് മേക്കിംഗ് നമ്മൾ എന്ത് ചെയ്യണം, സെപ്പറേറ്റ് നമ്മൾ പഠിക്കുക. അത് ഈ ഒരു കോഴ്സിനകത്ത് ഒത്തിരി വെറൈറ്റി ഗിഫ്റ്റുകൾ നമുക്ക് പാക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഗിഫ്റ്റ് ബോക്സുകൾ നിർമ്മിക്കുക. അപ്പൊ അതിന് എങ്ങനെ എന്തൊക്കെ മെറ്റീരിയൽ വെച്ച് ഗിഫ്റ്റ് ബോക്സുകൾ നിർമ്മിക്കുക, അത് നമുക്കൊരു സെയിൽസ് ആയിട്ട് കാണാം. ഇനി നമ്മളൊരു വേറെയുള്ള പ്രോഡക്റ്റ് കൂടെ ചെയ്യുന്നെങ്കിൽ ഗിഫ്റ്റ് ബോക്സുകൾ എങ്ങനെ നിർമ്മിക്കേണ്ടത്, അത് നമ്മുടെ ഈ ഒരു കോഴ്സിൽ ഒത്തിരി വെറൈറ്റി ഉണ്ട്. റെഡിമെയ്ഡ് ആയിട്ട് കിട്ടും, പക്ഷെ റെഡിമെയ്ഡ് ആയിട്ട് കിട്ടിയാൽ പോലും നമ്മൾ അതിനെ എങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് വെറൈറ്റി ആയിട്ട് ഗിഫ്റ്റ് ബോക്സുകൾ നമുക്ക് നിർമ്മിക്കുകയും ചെയ്യാം. അത് നിർമ്മിച്ച ഹോൾസെയിലായിട്ട് സെയിൽ ചെയ്യാം. ഇനി അല്ലെങ്കിൽ നമ്മൾ വേറെ പ്രോഡക്റ്റുകൾ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ നമുക്ക് ഈ ഒരു ബോക്സിലേക്ക് ചെയ്തിട്ട് കുറെ കൂടെ വാല്യൂ ആഡഡ് പ്രോഡക്റ്റ് ആക്കിയിട്ട് നമുക്ക് മാറ്റാം. ഇനി ഹെർബൽ പ്രോഡക്റ്റുകളെ കുറിച്ച് നമ്മൾ ഈ കോഴ്സിനകത്ത് കവർ ചെയ്യുന്നുണ്ട്. ഒത്തിരി ഹെർബൽ പ്രോഡക്റ്റുകളുണ്ട്. ഇതിന്റെ റോ മെറ്റീരിയൽ നമുക്ക് മിൾട്ടാണി മെട്ടി, അതുപോലെ തന്നെ മൈലാഞ്ചി, അങ്ങനെ കസ്തൂരി മഞ്ഞൾ, രക്തയന്ത്രം, ഇങ്ങനെ തുടങ്ങി ഇത് ഞാൻ സാമ്പിൾ കുറച്ച് പറഞ്ഞു. ഒത്തിരി വെറൈറ്റി പ്രോഡക്റ്റുകൾ നമുക്ക് ഇത്തരം ഹെർബൽ പ്രോഡക്റ്റുകൾ കിട്ടും. ഇതിനെല്ലാം നമുക്ക് റോ മെറ്റീരിയൽ വാങ്ങിയിട്ട് അത് നല്ല രീതിയിൽ പാക്ക് ചെയ്ത് ഒരു ബ്രാൻഡ് ചെയ്ത് അതിനെ നമുക്ക് നല്ല രീതിയിൽ വിപണിയിൽ എത്തിക്കാൻ കഴിയും. അതുപോലെ പെർഫ്യൂം, നമുക്ക് ഒത്തിരി വെറൈറ്റി പെർഫ്യൂമുകൾ നമുക്ക് ലഭ്യമാണ്. അതിനെയൊക്കെ നമുക്ക് ബ്രാൻഡ് ചെയ്തുകൊണ്ട് അതിനെയും നമുക്ക് നല്ല രീതിയിൽ പാക്ക് ചെയ്ത് ഒരു വിപണിയിലേക്ക് എത്തിക്കാൻ കഴിയും. ഇനി നമുക്ക് റെക്സിനാർട്ട്, റെക്സിനാർട്ട് നമ്മൾ ഇതിനകത്ത് കവർ ചെയ്യുന്നുണ്ട്. ഒത്തിരി വെറൈറ്റി ഡൈകളൊക്കെ യൂസ് ചെയ്ത്
ആദിത്യത്തിന്റെ മോഡലിൽ നമുക്ക് റെക്സിനാർട്ട് ചെയ്യാം. അത് നല്ല രീതിയിൽ നമുക്ക് പേഴ്സണലൈസ്ഡ് ഓരോ ആളുകൾക്ക് ആവശ്യം അനുസരണം ചെയ്ത് നമുക്ക് നല്ല രീതിയിൽ വിപണിയിൽ എത്തിക്കാൻ പറ്റിയ പ്രോഡക്റ്റ് ആണ്. ഞാനിവിടെ ഏകദേശം ഒരു 20 പ്രോഡക്റ്റ് ഇതിന്റെ മേക്കിങ്ങും അതിന്റെ കാര്യങ്ങളും ഞാൻ ഇവിടെ കവർ ചെയ്തു. അപ്പൊ ഇത്തരം പ്രോഡക്റ്റുകളായിരിക്കും നമ്മുടെ ഈ ഒരു കോഴ്സിൽ കവർ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കോഴ്സിലൂടെ നിങ്ങൾക്ക് നിലവിലെ ഒരു ബിസിനസ് ഐഡിയയും ഇല്ല എങ്കിൽ തീർച്ചയായിട്ടും ഇത്തരം പ്രോഡക്റ്റുകൾ നമുക്ക് പഠിക്കുന്നതിലൂടെ ഇതിൽ എല്ലാം നിങ്ങൾ ചെയ്യണമെന്നില്ല. അപ്പൊ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇത്രയും പ്രോഡക്റ്റുകൾ ഇവിടെ അവതരിപ്പിക്കുന്നുണ്ടല്ലോ, ഇതെല്ലാം നമ്മൾ പഠിക്കുക എന്ന് വെച്ചാൽ ഒത്തിരി റിസ്കി ആണ്. അപ്പൊ നമ്മൾ ഈ ഒരു കോഴ്സിലൂടെ ചെയ്യുന്ന 20 പ്രോഡക്റ്റ് മേക്കിംഗ് നിങ്ങൾക്ക് മേക്ക് ഇൻ വില്ലേജിന്റെ മൊബൈൽ ആപ്പിലൂടെ, നിങ്ങൾക്ക് ആൻഡ്രോയിഡ് ആപ്പിലൂടെ നിങ്ങൾക്ക് ഈ ഒരു ഫുള്ള് ക്ലാസ്സുകളും നിങ്ങൾക്ക് കാണുകയും പഠിക്കുകയും ആ പ്രോഡക്റ്റിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയുകയും ചെയ്യാം. അതിനുശേഷം നിങ്ങൾക്ക് തീരുമാനിക്കാം ഞാൻ ഏത് ചെയ്യണം, ആർട്ടിഫിഷ്യൽ ഫ്ലവർ ആണോ, ഹെയർ ആക്സസറീസ് ആണോ, അതുപോലെ കേക്ക് മേക്കിംഗ്, ചോക്ലേറ്റ് മേക്കിംഗ് ആണോ, അങ്ങനെ തുടങ്ങി ഏതാണ് നിങ്ങൾക്ക് ചെയ്യേണ്ട ബിസിനസ് എന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്തതിന് ശേഷം ആ പ്രോഡക്റ്റും ആ മെറ്റീരിയലും നിങ്ങൾക്ക് അതിന്റെ കിറ്റ് വാങ്ങിയിട്ട് നിങ്ങൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്താൽ മതി. അല്ലാതെ നിങ്ങൾ ഒരിക്കലും തന്നെ എല്ലാം കൂടെ നിങ്ങൾ പഠിക്കേണ്ട ആവശ്യമില്ല. അതേസമയം നമ്മുടെ ഈ ഒരു കോഴ്സിൽ മറ്റുള്ള മാർക്കറ്റിംഗ്, സെയിൽസ്, അതുപോലെ തന്നെ ഇത് സോഷ്യൽ മീഡിയ ഇതെല്ലാം നമ്മൾ കവർ ചെയ്യുന്നുണ്ടായിരിക്കും. പ്രാക്ടിക്കലാണ് ഈ ക്ലാസ്. പക്ഷെ ഈ മറ്റുള്ള 20 പ്രോഡക്റ്റുകൾ മേക്ക് ചെയ്യാൻ പഠിപ്പിക്കുന്നത് അത് നിങ്ങൾക്ക് എല്ലാം ട്യൂട്ടോറിയൽ ഓരോ വീഡിയോസ് ആണ്, ഓരോ കോഴ്സിനെ കുറിച്ചുള്ള വീഡിയോസ് ആണ്. അത് നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കിയിട്ട് ഏതാണ് നിങ്ങൾക്ക് വേണ്ടത് അത് മാത്രം നിങ്ങൾ ചെയ്ത് അതിനെ ഒരു ബിസിനസ് ആക്കിയിട്ട് ചെയ്ത് അതിനെ നല്ല രീതിയിൽ സക്സസ് ആയിട്ട് നമ്പർ 1 ബിസിനസ് ആക്കിയിട്ട് നിങ്ങൾക്ക് ചെയ്ത് വിജയിപ്പിക്കാം. തീർച്ചയായിട്ടും ഈ ഒരു കോഴ്സിൽ നിങ്ങൾക്ക് ടോട്ടൽ വാല്യൂ എന്ന് പറയുന്നത്, അതായത് 20 പ്രോഡക്റ്റ് മേക്കിങ്ങും അതുപോലെ തന്നെ നിങ്ങൾക്ക് മാർക്കറ്റിംഗും, 10 സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ബിസിനസ്സിൽ ഫണ്ടമെന്റൽ ആയിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളെല്ലാം ടോട്ടൽ പാക്കേജ് എന്ന് പറയുന്നത് ഇതിൽ നമുക്ക് 10,000 ആണ്, 10,000 രൂപയാണ് ഈ കോഴ്സ് വാല്യൂ. നമ്മൾ പക്ഷെ ഈ ഒരു കോഴ്സിന്റെ ഇപ്പോഴത്തെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 3,000 ആണ്, 3,000 രൂപയാണ്. ഒത്തിരി ആളുകൾ ചോദിച്ചു എത്രയാണ് കോഴ്സ് ഫീ, കോഴ്സ് ഫീ. അപ്പൊ അത് ഞാൻ പറയുന്നു, 10,000 വാല്യൂ ഉള്ള ഈ കോഴ്സിന്റെ ഇപ്പോഴത്തെ ഈ ഒരു ബാച്ച് കൂടെ, 4th ബാച്ചാണ്. ഇപ്പൊ ഈ ഒരു ബാച്ചിന്റെ ഓഫർ ഫ്രീ ആയിട്ട് നമ്മൾ ഇട്ടിരിക്കുന്ന വെറും 3,000 രൂപയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു കോഴ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഈ മാസത്തെ നമുക്ക് ജോയിനിങ് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നെക്സ്റ്റ് മന്തിന്റെ ബുക്കിംഗ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. നെക്സ്റ്റ് ബാച്ചിലേക്ക് നിങ്ങൾക്ക് ബുക്കിംഗ് എടുക്കാവുന്നതാണ്. ഈ ഒരു ബാച്ചിലേക്ക് നിങ്ങൾക്ക്, കാരണം കുറഞ്ഞ ആളുകളെ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു കോഴ്സ് ചെയ്യുന്നത്, കാരണം ഒത്തിരി ആളുകൾക്ക് പ്രാക്ടിക്കലായിട്ട് ഈ ഒരു ട്രെയിനിങ്, അതായത് സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ക്രിയേറ്റ് ചെയ്യുക ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ട് പ്രാക്ടിക്കലായിട്ട് ക്ലാസ് മുന്നോട്ട് പോകണം. അതുകൊണ്ട് നമുക്ക് ലിമിറ്റഡ് സീറ്റുകൾ ഇതിനകത്തുള്ളൂ. അതുകൊണ്ട് ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തിയാണ്, മാക്സിമം ആളുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. ഓക്കെ ഓക്കെ, താങ്ക് യു.